കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാഘയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്തനാഥ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തേ ക്രന്ത്ര ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭാത് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 2 അന്തരംഗസ്ഥനായ ഭഗവാൻ. ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ നയത്ര കാലോ നിമിഷാം പരപ്രഭുഃ കുതോനു ദേവാ ജഗതാം യ ഈശിരേ നയത്ര സത്വം ന രജസ്തമശ്ച ന വികാരോ ന മഹാൻ പ്രധാനം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. നയത്ര കാലോ നിമിഷാം പരപ്രഭുഃ നയത്ര കാലോ നിമിഷാം പരപ്രഭുഃ കുതോനു ദേവാ ജഗതാം യ ഈശിരേ കുതോനു ദേവാ ജഗതാം ഈശ്വരേ നയത്ര സത്വം ന രജസ്തമശ്ച നയത്ര സത്വം രജസ്തമശ്ച ന വൈ വികാരോ ന മഹാൻ പ്രധാനം. പ്രധാനം. ശ്രീകൃഷ്ണ. നമ്മൾ ഒരു പാരഗ്രാഫ് എടുത്തതാണിത് നേരത്തെ ഇന്നലത്തെ ക്ലാസ്സിൽ. ഇവിടെ വിവർത്തനം വാർത്തമേസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച വിവർത്തനത്തിൽ എന്താ പറയുന്നത്? ഐഹിക ജീവികളുടെ മേൽ അതിശത്വമുള്ള ദേവന്മാരെ പോലും നിയന്ത്രിക്കുന്ന സർവസംഹാരിയായ കാലത്തിനും ഉപശാന്തിയാകുന്ന ആ ആത്മജ്ഞാനപരമായ അവസ്ഥയിൽ പരമാധികാരം അഥവാ ശ്രേഷ്ഠത ഇല്ല. അങ്ങനെയെങ്കിൽ പിന്നെ ദേവന്മാരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഭൗതിക സത്വഗുണമോ രജസോ തമസോ മിഥ്യാഹംബോധമോ സംസാര സാഗരമോ ഭൗതിക പ്രകൃതിയോ ഒന്നും അവിടെയില്ല. അപ്പൊ ഇത് ആധ്യാത്മിക ലോകത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ കണ്ടു. ഇവിടെ എന്താ പറയുന്നത്? നമ്മളെ നിയന്ത്രിക്കാൻ ആർക്ക് കഴിവുണ്ട്? ദേവന്മാർക്ക് കഴിവുണ്ട് അല്ലെ? ആ ദേവന്മാർക്ക് പോലും എന്തുണ്ട്? കാലത്തിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ട് അല്ലെ? അവർക്ക് കുറച്ചു കാലം മാത്രമേ ആയുസുള്ളൂ. അതായത് നമ്മളെക്കാൾ കൂടുതൽ ആയുസുണ്ട്. പക്ഷെ മരിക്കാത്തവരല്ല അല്ലെ? ഒരിക്കലും മരണമില്ലാത്തവരല്ല ദേവന്മാരായാൽ പോലും എന്നാണ് പറയുന്നത്. അപ്പോ ഇവിടെ ഭൗതിക സത്വഗുണമോ രജസോ തമസോ മിഥ്യാഹംബോധമോ സംസാര സാഗരമോ ഭൗതിക പ്രകൃതി ഒന്നും തന്നെ അവിടെ ഇല്ല എന്ന് പറയുന്നത് എവിടെയാണ്? അതീന്ദ്രിയ തലത്തിൽ അല്ലെ? ഭഗവാന്റെ ധാമത്തില് ഇതൊന്നും ഇല്ല. അപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്നു ഈ 4 തത്വങ്ങൾ, അതായത് ജനന മരണം വാർദ്ധക്യം രോഗം, ഈ 3 അവസ്ഥ എല്ലായിടത്തും അല്ലെ ഈ ഭൗതിക ലോകത്ത് എല്ലായിടത്തും ഉണ്ട് എന്ന് പറയാണ്. പക്ഷെ ഇതൊന്നും എന്തില്ല? എവിടെ ഇല്ല? ഭഗവാന്റെ ധാമത്തില്, അതീന്ദ്രിയ ധാമത്തില് ഈ പറയുന്ന യാതൊന്നും തന്നെ ഇല്ല. അതായത് സത്ത് രജസ് തമസ് എന്നീ ഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾ എവിടെ ഇല്ല? അതീന്ദ്രിയ തലത്തിലായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിൽ ഇല്ല. അതുപോലെ നമ്മളിവിടെ പറയുന്നത് എന്താണ്? ഇയാം പാറ്റകളെ പോലെയാണ് നമ്മളൊക്കെ എന്ന് പറയുന്നത് അല്ലെ? മിഥ്യാഹംബോധം അഗ്നിയിൽ നിബന്ധിക്കുന്ന ഇയാം പാറ്റകൾക്ക് സമാനമാണ്. അതായത് നമ്മുടെ ഈ ശരീരബോധത്തിലാണ് നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നത് അല്ലെ? പല ഇന്ദ്രിയ സുഖങ്ങളും ആസ്വദിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരുപാട് എന്താ പറയാ കർമ്മങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത് ഇവിടെ. അപ്പോൾ ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാൻ വാസുദേവനാണ് സർവം എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ ഭക്തിയിലേക്ക് മനുഷ്യരായിട്ടുള്ള നമ്മൾ അല്ലെ ഒരുപാട് ജന്മങ്ങൾ ബഹൂനാം ജന്മനാമന്തേ എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നമ്മൾ ഭഗവാനാണ് സർവം എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ തയ്യാറാവുന്നത്. അതീന്ദ്രിയ അവസ്ഥയിൽ ഭൗതിക സൃഷ്ടിയോ ഭൗതിക പ്രകൃതിക്ക് ഹേതുവായ കാരണസാഗരമോ ഉണ്ടായിരിക്കുന്നതല്ലെന്ന് ഇതെല്ലാം സൂചിപ്പിക്കുന്നു. അപ്പോൾ അതീന്ദ്രിയ അവസ്ഥയിൽ, അതായത് ഭഗവാന്റെ ധാമത്തില് എന്തില്ല? ഈ പറയുന്ന ഭൗതിക പ്രകൃതി ഇല്ല, അതിന് കാരണമായിട്ടുള്ള കാരണസാഗരമോ ഒന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. മുകളിൽ പ്രസ്താവിച്ച കാര്യങ്ങളെ സംബന്ധിക്കുന്ന സ്ഥിതിഗതികൾ അതീന്ദ്രിയ അവസ്ഥയിൽ വാസ്തവികവും എന്നാൽ ശുദ്ധ അവബോധത്തിന്റെ ഉത്കൃഷ്ട ഭാവത്തിലുള്ള അതീന്ദ്രിയവാദിയുടെ ജ്ഞാനത്തിൽ സത്യമായി വെളിപ്പെടുകയും ചെയ്യുന്നു. അത്തരം അതീന്ദ്രിയവാദികൾ 2 വിധത്തിലുണ്ട്: വ്യക്തിശൂന്യവാദികളും വ്യക്തിഗതവാദികളും, അതായത് ഭക്തരും. അവ്യക്തിഗതവാദിയെ സംബന്ധിച്ചിടത്തോളം പരമലക്ഷ്യം അഥവാ പരമപ്രാപ്തി സ്ഥാനം ആത്മീയ ആകാശത്തിലെ ബ്രഹ്മജ്യോതി ആകുന്നു. അപ്പോ
അതീന്ദ്രിയവാദികളായിട്ടുള്ളവരും 2 കാറ്റഗറി ഉണ്ട്. ഒന്ന് ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്ന ഭക്തന്മാരാണെങ്കിൽ, മറ്റൊന്ന് അവ്യക്തിഗത ബ്രഹ്മജ്യോതി ആരാധിക്കുന്ന എന്താ പറയാ അവ്യക്തിഗതവാദികളായിട്ടുള്ള ആളുകൾ. അപ്പൊ അവരുടെ പ്രാപ്തിസ്ഥാനം എന്താണ്? അവ്യക്തിഗതവാദികളുടെ പ്രാപ്തിസ്ഥാനം എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതിയാണ്. പക്ഷെ ഭക്തന്റേത് ഭഗവാനാണ് അല്ലെ. എന്നാൽ ഭക്തന്റെ ആത്യന്തികമായ ലക്ഷ്യം വൈകുണ്ഠ ലോകമാകുന്നു. എന്നാൽ ഭഗവാന്റെ അതീന്ദ്ര പ്രേമയുത സേവനത്തിനായുള്ള ആത്മീയ രൂപപ്രാപ്തിയിലൂടെ ഭക്തർക്ക് മുകളിൽ സൂചിപ്പിച്ച അവസ്ഥാഭാവങ്ങൾ അനുഭവവേദ്യമാകുന്നു. എന്നാൽ ഭഗവത് സംസർഗത്തെ തിരസ്കരിക്കയാൽ അവ്യക്തിഗതവാദി ആധ്യാത്മിക പ്രവർത്തനത്തിനായുള്ള ആത്മീയ ശരീരം വളർത്തിയെടുക്കുന്നില്ല. അപ്പൊ അവ്യക്തിഗതവാദിക്ക് എന്ത് വിശ്വാസം ഇല്ല? ഭഗവാന് രൂപം ഉണ്ടെന്നോ ഭഗവാന് സേവനം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയുണ്ടെന്നോ ആർക്ക് വിശ്വാസം ഇല്ല? അവ്യക്തിഗതവാദികൾക്ക് വിശ്വാസം ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് കിട്ടുന്നില്ല? ആത്മീയമായ ശരീരവും ഭഗവാന്റെ സേവനത്തിനുള്ള അവസരവും അങ്ങനെയുള്ള അതീന്ദ്രിയ ആനന്ദവും അവർക്ക് കിട്ടുന്നില്ല. പകരം അവര് ബ്രഹ്മജ്യോതിയിൽ അലിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് അല്ലെ. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? ബ്രഹ്മജ്യോതിയിൽ അലിഞ്ഞാലും നിഷ്ക്രിയനായിട്ട് നമുക്ക് ആർക്കും ഇരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത് അല്ലെ. നമ്മളിപ്പോ വെറുതെ ഇപ്പൊ ഒരു ചെറിയ കുട്ടിയാവട്ടെ, ഇവൻ നമ്മളാവട്ടെ, നമുക്ക് എന്തെങ്കിലും ഒന്നും ചിന്തിക്കാതെ ഒന്നും ചെയ്യാതെ നമുക്ക് ഇരിക്കാൻ പറ്റുമോ? ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ല അല്ലെ. ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കും നമ്മള്. അപ്പോ നിഷ്ക്രിയനായിട്ട് ഒരു ജീവാത്മാവിന് ഇരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആത്മീയ ജ്യോതി അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിൽ അലിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ്? നിഷ്ക്രിയത്വമാണ് അല്ലെ. ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ അവിടെ ഒരുപാട് നാൾ ഇരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ വീണ്ടും നമ്മൾ തിരിച്ചു വരേണ്ടി വരും. അപ്പോ എന്തായാലും ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? യേയതാമാം പ്രപദ്യന്തേ മാം തദൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. എന്തായാലും ഏത് വിധത്തിലായാലും നമ്മൾ എല്ലാവരും തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ടവരാണ്. ഏത് വിധത്തിലായാലും ഏത് കാലത്തിലായാലും അല്ലെ. ചിലപ്പോൾ കുറച്ച് ഡിലേ ആവും, കുറച്ചു പേര് നേരത്തെ പോകും എന്നുള്ള ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. അപ്പം എന്നായാലും നമ്മൾ തിരിച്ചു ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം. അപ്പൊ അവ്യക്തിഗത ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവര് അവ്യക്തിഗത ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്നിട്ട് വീണ്ടും തിരിച്ചു വന്ന് വീണ്ടും എന്താണ്? ആത്മീയ പുരോഗതിയിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കണം അല്ലെ. ഭഗവാൻ അവർക്ക് ബുദ്ധി കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ നാമം ജപിക്കാനോ അതുപോലെ സത്സംഗങ്ങൾ കിട്ടാനോ ഉള്ളൊരു അവസരം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടാവും? ആത്മീയമായ പുരോഗതി വളരെ പെട്ടെന്ന്. ഇത്തരത്തിലുള്ള ആളുകൾ വേഗത്തിൽ പുരോഗമിക്കും എന്നാണ് പറയുന്നത്. അതായത് ഭഗവാനില് രൂപത്തിൽ വിശ്വാസം ഇല്ല, എന്നാൽ രൂപം ഇല്ലാത്ത ഭഗവാനെ അവർ ആരാധിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ആ ബ്രഹ്മജ്യോതിയിൽ തിരിച്ചു വന്നിട്ട് പിന്നെ അവർക്ക് ഇതുപോലെയുള്ള സത്സംഗം അറിയാതെ അല്ലെ, അജ്ഞാന സുകൃതി എന്നൊക്കെ പറയും. നമ്മൾ ആഗ്രഹിച്ചിട്ടായിരിക്കില്ല ചിലപ്പോൾ നമുക്ക് സത്സംഗം കിട്ടുക, അറിയാതെ കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഭഗവാന്റെ ഭക്തന്മാരായിട്ട് മാറാൻ സാധിക്കും. ഭഗവാന്റെ അതീന്ദ്ര പ്രേമയുത സേവനത്തിനായുള്ള ആത്മീയ രൂപപ്രാപ്തിയിലൂടെ ഭക്തർക്ക് മുകളിൽ സൂചിപ്പിച്ച അവസ്ഥാഭാവങ്ങൾ അനുഭവവേദ്യമാകുന്നു. എന്നാൽ ഭഗവത് സംസർഗത്തെ തിരസ്കരിക്കാൻ അവ്യക്തിഗതവാദി ആധ്യാത്മിക പ്രവർത്തനത്തിനായുള്ള ആത്മീയ ശരീരം വളർത്തിയെടുക്കുന്നില്ല. എന്നാലും ആത്മീയ സ്ഫുലിംഗമായി മാത്രം സ്ഥിതി ചെയ്യുകയും പരമദിവ്യോത്തമ പുരുഷന്റെ ദീപ്തിമത്തായ ആധ്യാത്മിക കിരണങ്ങളിൽ വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. സനാതനത്വം, നിത്യത, ഉപലംബം, അഭിജ്ഞാനം, പരമാനന്ദം എന്നിവയുടെ പരിപൂർണ രൂപമാണ് ഭഗവാൻ. എന്നാൽ നിരാകാരമായ ബ്രഹ്മജ്യോതി നിത്യതയും അഭിജ്ഞാനവും മാത്രമാകുന്നു. അവിടെ എന്തില്ല? പരമാനന്ദം ഇല്ല അല്ലെ. വൈകുണ്ഠ ലോകവും നിത്യത, അഭിജ്ഞാനം, പരമാനന്ദം എന്നിവയുടെ രൂപങ്ങളാകുന്നു. അപ്പോ വൈകുണ്ഠ ലോകങ്ങളിലൊക്കെ എന്തുണ്ട്? പരമാനന്ദം കൂടെ ഉണ്ട്. പക്ഷെ അവ്യക്തിഗത ബ്രഹ്മത്തിൽ എന്ത് മാത്രമേ ഉള്ളൂ? നിത്യതയും അഭിജ്ഞാനവും മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. പരമാനന്ദം എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവുന്നില്ല. കാരണം ഭഗവാന്റെ സേവനം ഇല്ലാത്തത് കൊണ്ട്. ആകയാൽ ഭഗവത് ധാമത്തിൽ അഭ്യന്തരീകരിക്കുന്ന ഭഗവത് ഭക്തർക്കും നിത്യത, അഭിജ്ഞാനം, പരമാനന്ദം എന്നിവയാൽ സമ്പൂർണമായ രൂപങ്ങൾ പ്രാപ്തമാകുന്നു. അപ്പോ വൈകുണ്ഠധാമങ്ങളിൽ ഒരുപാട് വൈകുണ്ഠധാമങ്ങൾ ഉണ്ടല്ലേ. അത്രയും വൈകുണ്ഠധാമങ്ങളിൽ ഏത് ധാമത്തിലേക്ക് നമ്മൾ പോയാലും അവിടെ എന്താണ്? അവിടെയൊക്കെ ഈ പറഞ്ഞ 3 കാര്യങ്ങൾ അല്ലെ, നിത്യത, അഭിജ്ഞാനം, പരമാനന്ദം, ഈ 3 കാര്യങ്ങൾ അവിടെ നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. ആ നിലയ്ക്ക് അവയ്ക്ക് അന്യോന്യം യാതൊരു വ്യത്യാസവും ഉണ്ടായിരിക്കുകയില്ല. ഭഗവത് ധാമം, നാമം, കീർത്തി, സംഘാംഗങ്ങൾ തുടങ്ങിയവയെല്ലാം ഒരേ അതീന്ദ്രിയ ഗുണമുള്ളവയാണ്. അപ്പോ ഒരുപോലെയാണ്. എന്താണ്? ഈക്വലി ക്വാളിഫൈഡ് ആണ് അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കുന്നത്, ഭഗവാന്റെ ധാമത്തിൽ പോകുന്നത്, ഭഗവാന്റെ കീർത്തികളെ നമ്മൾ ആലപിക്കുന്നത്, സംഘാംഗങ്ങൾ അതായത് ഭഗവാന്റെ ഭക്തന്മാരോട് സഹവസിക്കുന്നത്, ഇതൊക്കെ ഒരുപോലെ നമ്മളെ ഭക്തിയിൽ പുരോഗമിപ്പിക്കുന്നതാണ്. ഭൗതിക ലോകത്തിൽ ഈ അതീന്ദ്രിയ ഗുണം എപ്രകാരം വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നു. കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എന്നീ പരമപ്രധാനമായ 3 വിഷയങ്ങളെ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ വിശദമാക്കിയിട്ടുണ്ട്. എന്നാൽ ഭക്തിയോഗ പരിശീലനത്തിലൂടെ മാത്രം ഒരുവന് വൈകുണ്ഠ ലോകം പ്രാപ്തമാക്കാൻ കഴിയും. വൈകുണ്ഠ ലോകത്ത് എത്തിച്ചേരുന്നതിന് ഒരുവനെ സഹായിക്കാൻ കർമ്മയോഗവും ജ്ഞാനയോഗവും അസമർത്ഥമെങ്കിലും
മുകളിൽ സൂചിപ്പിച്ചതുപോലെ ഒരുവനെ പ്രദീപ്തമായ ബ്രഹ്മജ്യോതിയിൽ വിലയിപ്പിക്കാൻ അവയ്ക്ക് കഴിയും. അപ്പോൾ കർമ്മയോഗ, ജ്ഞാനയോഗ, ഭക്തിയോഗ അല്ലെ? എന്തൊക്കെയാ പറഞ്ഞിവിടെ? കർമ്മയോഗ, ജ്ഞാനയോഗ, ഭക്തിയോഗ. ഇതിൽ ഭക്തിയോഗ മാത്രമാണ് നമ്മളെ ഭഗവത് ധാമത്തിലേക്ക്, വൈകുണ്ഠ ധാമങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ബാക്കി രണ്ടും ഏത് വരെ എത്തിക്കുള്ളൂ എന്നാണ് പറയുന്നത് ഇവിടെ? ബ്രഹ്മജ്യോതി വരെ എത്തിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഭക്തിയോഗ ചെയ്താൽ മാത്രമേ ഭഗവത് ധാമത്തിലേക്ക്, വൈകുണ്ഠ ധാമങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുള്ളൂ. അവിടെ എന്താണ്? ഭഗവാന്റെ രൂപം, നാമം, ഗുണം, കീർത്തി, സഖാംഗങ്ങൾ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആവും. അതുപോലെ നമുക്ക് എന്തൊക്കെ കിട്ടും എന്ന് പറഞ്ഞു? നിത്യത, പിന്നെ അഭിജ്ഞാനം, പരമാനന്ദം. ഈ 3 കാര്യങ്ങൾ നമുക്ക് അവിടെ അവൈലബിൾ, നമുക്ക് കിട്ടും. അതായത് ബ്രഹ്മജ്യോതിയിൽ എന്തില്ല? പരമാനന്ദം എന്ന് പറയുന്ന ഒരു അവസ്ഥയില്ല. കാരണം പരമപുരുഷനായ ഭഗവാനെ സേവനം ചെയ്യാനോ ഭഗവാനെ സന്തോഷിപ്പിക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അവിടെ പരമാനന്ദം എന്ന് പറയുന്ന സ്റ്റേജ് ഇല്ല അവിടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം പദം വൈഷ്ണവമാമനന്തി തത് യന്നേതിനേദീത്യതുത്സൃക്ഷവഃ. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അത് വായിക്കാൻ. വിസൃജ്യ ദൗരാത്മ്യമനന്യ സൗഹൃദാ ഹൃദോ ബഗുഹ്യാർഹ പദം പതേ പതേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം പദം പദം വൈഷ്ണവാനന്തി തത് പരം പരം പദം പദം വൈഷ്ണവാനന്ദിതൃക്ഷവഃ. അനന്യ സൗഹൃദാ ഹൃദോ ബഗുഹ്യാഹ പദം പതേ പതേ. ഹരേ കൃഷ്ണ. പരമമായ പദം അവസാനം, വൈഷ്ണവം പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെട്ട് ആമനന്തി അവർക്കറിയുമോ, തത് അത്, യത് ഏത്, ന ഇതി ഇതല്ല, ഇത് ഇപ്രകാരം, അതത് നിരീശ്വരനായ, ഉത്സിസൃക്ഷവഃ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവർ, വിസൃജ്യ പൂർണമായും അതിനെ ഉപേക്ഷിക്കുന്നു, ദൗരാത്മ്യം ചിത്തവൈക്ലവ്യങ്ങൾ, പരിഭ്രമങ്ങൾ, അനന്യ പൂർണമായും, സുഹൃദാഹ സൗഹൃദം, ഹൃദാ ഉപഗുഹ്യ അവന്റെ ഹൃദയത്തിനുള്ളിൽ സ്വീകരിച്ചുകൊണ്ട്, അർഹ ഏക ആരാധ്യ വിഷയകമായ, പദം പാദാംബുജങ്ങൾ, പതേ പതേ ഓരോ നിമിഷത്തിലും, വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭാത് കി ജയ്. എല്ലാം പരമപുരുഷനായ പരമോന്നത ഭഗവാൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ട ആ പരമ അവസ്ഥയെക്കുറിച്ച് ശരിക്കും അറിയാവുന്നവനാകയാൽ നിരീശ്വരമായ സർവ്വതിനെയും ഒഴിവാക്കാൻ അതീന്ദ്രിയവാദി ആഗ്രഹിക്കുന്നു. ആകയാൽ ഭഗവാനുമായി പരിപൂർണ സ്വൈര്യ ഐക്യത്തിലുള്ള ഒരു പരിശുദ്ധ ഭക്തൻ ചിന്താക്കുഴപ്പങ്ങൾക്ക് ഹേതുവായിരിക്കുകയില്ല. ഭഗവത് പാദപത്മങ്ങളെ സ്വഹൃദയത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭഗവത് ഭക്തൻ ഭഗവത് പാദാംബുജങ്ങളെ ആരാധിക്കുന്നു. അപ്പോ ഒരു ഭക്തൻ, അതീന്ദ്രിയ തലത്തിലുള്ള ഒരു ഭക്തനെ കുറിച്ച് ആണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. എല്ലാം പരമപുരുഷനായ പരമോന്നത ഭഗവാൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ട ആ പരമ അവസ്ഥയെക്കുറിച്ച് ശരിക്കും അറിയാവുന്നവനാകിയാൽ, അതായത് ഭഗവാന്റെ അവസ്ഥയെക്കുറിച്ച്, ഭഗവാന്റെ ധാമത്തെക്കുറിച്ചും ഭഗവാനെ കുറിച്ചും ശരിയായ രീതിയിൽ അറിയുന്ന ആളാണ് ആര്? അതീന്ദ്രിയവാദി അല്ലെ? അതായത് ഒരു വൈഷ്ണവൻ അല്ലെങ്കിൽ അതീന്ദ്രിയവാദി എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് ശരിക്കും അറിയാം, ഭഗവാന്റെ ധാമത്തെക്കുറിച്ച് അറിയാം അല്ലെ? ഭഗവാനെ കുറിച്ച് അറിയുന്നവർക്ക് എന്തുകൂടെ അറിയാം? മായയെക്കുറിച്ചും അറിയാം അല്ലെ? ഭൗതിക ലോകത്തെക്കുറിച്ചും മായയെക്കുറിച്ചും അവനവനെ കുറിച്ചും ഒക്കെ അറിയാവുന്ന ആളാണ് ആര്? അതീന്ദ്രിയവാദി പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാര് നിരീശ്വരമായ സർവ്വതിനെയും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അവർക്ക് ഈശ്വരനെ സംബന്ധിക്കാത്ത ഏത് വിഷയം എന്താണ്? താല്പര്യമില്ലാത്തവയാണ്. ആകയാൽ ഭഗവാനുമായി പരിപൂർണ സ്വൈര്യ ഐക്യത്തിലുള്ള ഒരു പരിശുദ്ധ ഭക്തൻ കുഴപ്പങ്ങൾക്ക് ഹേതു ആയിരിക്കുകയില്ല. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു ചിന്താക്കുഴപ്പം അല്ലെ, ആശയക്കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഭഗവത് പാദപത്മങ്ങളെ സ്വഹൃദയത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭഗവത് ഭക്തൻ ഭഗവത് പാദാംബുജങ്ങളെ ആരാധിക്കുന്നു. അപ്പൊ ഭഗവാന്റെ പാദപത്മങ്ങളെയാണ് ആര് ആരാധിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാർ. എവിടെയാണ് ഭഗവാന്റെ പാദപത്മങ്ങൾ വെക്കുന്നത്? സ്വന്തം ഹൃദയത്തിൽ ഭഗവാന്റെ പാദപത്മങ്ങൾ വെച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവരാണ്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭാത് കി ജയ്. ഭഗവത്ഗീതയിൽ മദ്ധാമ, എന്റെ ധാമം എന്ന് നിരവധി തവണ പ്രസ്താവിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വീക്ഷണത്തിൽ അനന്തമായ ആഗ്നീയ ആകാശം സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ ലോകങ്ങളെ വൈകുണ്ഠങ്ങൾ അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ ധാമം എന്ന് വിശേഷിപ്പിക്കുന്നു. ഭൗതിക ആകാശത്തിനും അതിന്റെ
ഏഴുവിധ ആഭരണങ്ങൾക്കും വളരെയധികം ദൂരെയുള്ള ആ ആകാശത്ത് പ്രകാശത്തിന് സൂര്യന്റെയോ ചന്ദ്രന്റെയോ വൈദ്യുതിയുടെയോ ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഗ്രഹങ്ങളെല്ലാം സ്വയം പ്രകാശിതവും ഭൗതിക സൂര്യന്മാരെക്കാൾ അത്യന്തം തേജസ്സുള്ളവയുമാകുന്നു. അപ്പോ ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ഭഗവത്ഗീതയില് ഒരുപാട് ദിക്കിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അവിടെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ത്? ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാൻ ഒരു ധാമം ഉണ്ടെന്നുള്ളത് അവിടെ തന്നെ നമുക്ക് വ്യക്തമാണ് അല്ലെ. ഭഗവാന് പെർമനന്റ് ആയിട്ട് ആർക്കാണ് ധാമം വേണ്ടത്? രൂപമുള്ളവർക്കാണ് ധാമം വേണ്ടത് അല്ലെ. ഇരിക്കാനൊരു സ്ഥലം വേണ്ടത് നമുക്കൊരു രൂപം ഉള്ളവർക്കാണ്. അപ്പൊ രൂപമില്ലാത്തതിന് എന്തിന്റെ ആവശ്യമില്ല? ഇരിക്കാൻ ഒരു പ്ലേസ് ആവശ്യമില്ല. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാന് ധാമം ഉണ്ടെങ്കിൽ ഭഗവാന് രൂപമുണ്ട്. അപ്പൊ ഭഗവാന്റെ ധാമത്തെ കുറിച്ചും ഭഗവാൻ നന്നായി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്താണ് അവിടെ സൂര്യനില്ല, ചന്ദ്രനില്ല. ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തില് നമ്മൾ കേട്ടിട്ടുണ്ട് എന്താണ്? എന്നിൽ നിന്നാണ്, അതായത് ഞാൻ കൊടുത്തിട്ടുള്ളതാണ് സൂര്യന് ചൂടും അല്ലെ. അതുപോലെ ചന്ദ്രന്റെ ജീവരസം എന്നിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പൊ എല്ലാം എവിടെയുണ്ട്? ഈ ചന്ദ്രനും സൂര്യനും ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ ജീവജാലങ്ങളില്ല, ചെടികളില്ല, അങ്ങനൊന്നും അല്ല അർത്ഥം അല്ലെ. അവിടെ എന്താണ്? എല്ലാം സ്വയം പ്രകാശിതങ്ങളാണ്. അതുപോലെ എല്ലാം ആരിൽ നിന്നാണ് വന്നിട്ടുള്ളത്? ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അഹം സർവസ്യ പ്രഭവോ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാനാണ് ചന്ദ്രന് ആ ഒരു ജീവരസം പകർന്നു കൊടുക്കുന്നത്. ഭഗവാനാണ് സൂര്യന് ചൂടും വെളിച്ചവും ഒക്കെ കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഭഗവാനിലുള്ളത് കൊണ്ട് തന്നെ ആണ് ഭഗവാൻ കൊടുക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ധാമത്തിൽ എന്താണ്? ഒരു സൂര്യന്റെയോ ചന്ദ്രന്റെയോ ആവശ്യമില്ല. അവിടെ എല്ലാം ഭഗവാനിൽ തന്നെ ഉണ്ടല്ലേ. ഭഗവാൻ തന്നെ എല്ലാം കൊടുക്കാൻ പറ്റും. അപ്പൊ അതിന് ഒരു വേറൊരാളിന്റെ, അതായത് സൂര്യനെയോ ചന്ദ്രനെയോ ഒരു ഇന്റർമീഡിയേറ്റർ ആയിട്ട് വെക്കുന്നില്ല. ഡയറക്റ്റ് ഭഗവാനിൽ നിന്ന് തന്നെയാണ് എല്ലാം വരുന്നത്. അപ്പോ ഗ്രഹങ്ങളെല്ലാം സ്വയം പ്രകാശിതമാവുന്നു. അതെങ്ങനെയാണ് സ്വയം പ്രകാശിക്കുന്നത്? നമ്മളൊരു ബൾബ് ഇട്ടാൽ ആ ബൾബിന്റെ നേരെ ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സ്റ്റീലിന്റെ എന്തെങ്കിലും ഒരു പ്ലേറ്റോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അതിൽ റിഫ്ലക്ഷൻ കാണാൻ പറ്റും അല്ലെ. ആ ഒരു ലൈറ്റിന്റെ റിഫ്ലക്ഷൻ. ഭഗവാൻ എന്താണ്? സ്വയം പ്രകാശിതനാണ് അല്ലെ. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന എഫൾജൻസ് ആണ് ബ്രഹ്മജ്യോതി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഗ്രഹങ്ങളൊക്കെ എന്താണ്? ഭഗവാനിൽ നിന്ന് ആ ഒരു എഫൾജൻസ് ആ ഒരു പ്രഭ കൊണ്ട് തന്നെ എല്ലാം സ്വയം പ്രകാശിതങ്ങളാണ്. ഭൗതിക സൂര്യന്മാരെക്കാൾ അത്യന്തം തേജസ്സുള്ളവയുമാകുന്നു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തർ പരമദിവ്യോത്തമ പുരുഷനുമായി സർവദാ ഐക്യത്തിലാണ്. ഭഗവത് ഭക്തർ ഭഗവാനെ അവരുടെ ഏക ആശ്രയിക്കത്തക്ക മിത്രവും അഭ്യുദയകാംക്ഷിയുമായി സർവദാ സ്മരിക്കുന്നു. അവർ ഒരു ഐഹിക ജീവസൃഷ്ടിയെ കുറിച്ചും പ്രപഞ്ചനാഥനായ ബ്രഹ്മദേവനെ പോലും അല്ലെങ്കിൽ ബ്രഹ്മപദവിയിലുള്ളവരെ കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നതേയില്ല. വൈകുണ്ഠ ലോകങ്ങളെ കാണാൻ കഴിയുന്ന അചിന്ത്യമായ ചക്ഷുരിന്ദ്രിയം, കണ്ണ് പ്രാപ്തമാക്കാൻ അവർക്ക് ഭഗവത് ഭക്തർക്ക് മാത്രമേ കഴിയൂ. അപ്പൊ ഭഗവാനെ കാണണമെങ്കിൽ അതിന് എന്ത് വേണം? മാംസ ചക്ഷുസല്ല വേണ്ടത്, അതിന് അതീന്ദ്രിയമായ കാഴ്ചശക്തി തന്നെ വേണം അല്ലെ. ആ ഒരു കാഴ്ചശക്തി വൈകുണ്ഠധാമങ്ങളിലുള്ള എല്ലാവർക്കും ഉണ്ട്. അവര് ബ്രഹ്മാവിനെ പോലും ശ്രദ്ധിക്കുന്നില്ല. അതിന്റെ അർത്ഥം അവര് ആരെയും റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നല്ല, അവരാരെയും ആശ്രയിക്കുന്നില്ല എന്നാണ്. അപ്പൊ നമ്മളെ ചുറ്റുപാട് ഒരുപാട് പേരുണ്ടാവും അല്ലെ. പക്ഷെ നമ്മൾ ആരെ ആശ്രയിക്കുക? ഒന്നുകിൽ നമ്മുടെ അച്ഛനമ്മമാരെ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനെ, അല്ലെങ്കിൽ ഭാര്യ അല്ലെ. നമ്മുടെ വീട്ടിലുള്ളവരെയാണ് നമ്മുടെ സ്വന്തക്കാരെയാണ് നമ്മൾ ആശ്രയിക്കുക. പക്ഷെ അതിന്റെ അർത്ഥം നമ്മൾ മറ്റെല്ലാവരെയും റിജക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ അവരെ റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നോ ഒന്നുമല്ല അല്ലെ. അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ആശ്രയിക്കേണ്ടത് ആരെയാണ്? ഭഗവാനെയാണ്. ബാക്കി എല്ലാവരെയും നമ്മൾ റെസ്പെക്ട് കൊടുക്കണം, പക്ഷെ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടതില്ല. അതാണ് അവിടെ പറഞ്ഞത്. അവിടെ അതായത് വൈകുണ്ഠധാമങ്ങളിലുള്ളവർ ഭഗവാനെ മാത്രമാണ് ആശ്രയിക്കുന്നത്. അത്തരം പരിശുദ്ധ ഭക്തർ പരമപുരുഷനായ ഭഗവാനാൽ പൂർണ്ണമായി നയിക്കപ്പെടുന്നവരാകിയാൽ ബ്രഹ്മം എന്തെന്നും ബ്രഹ്മമല്ലാത്തതെന്തെന്നുമുള്ള സംവാദത്തിൽ സമയം പാഴാക്കുന്നതിലൂടെയോ ഭഗവാനുമായി ഏകത്വം പ്രാപിച്ചു എന്ന് സ്വയം തെറ്റായി ധരിക്കുന്നതിലൂടെയോ ഭഗവാന് വേറിട്ടൊരു അസ്തിത്വമില്ലെന്ന് വാദിക്കുന്നതിലൂടെയോ ഈശ്വരനെ ഇല്ലെന്നോ ജീവസത്തകളെല്ലാം സ്വയം ഭഗവാനാണെന്നോ ഭഗവാൻ സ്വയം അവതരിക്കുമ്പോൾ അദ്ദേഹം ഒരു ഭൗതിക ശരീരം കൈക്കൊള്ളുന്നുവെന്നോ ഉള്ള ആത്മജ്ഞാനപരമായ അഗ്രഹണ ശക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ യാതൊരുവിധ ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നില്ല. ഇവിടെ പറയുന്നത് ആരെ കുറിച്ചാണ്? ഈ ഭൗതിക ലോകത്ത് ജീവിച്ചുകൊണ്ട് ആധ്യാത്മികമായി പുരോഗമിച്ച ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ആളുകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഭഗവത് ധാമത്തിൽ എന്തിന്റെ ആവശ്യമില്ല? ഇങ്ങനെയുള്ള സംവാദത്തിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ. അവിടെ എല്ലാവരും ആരാണ്? ഭക്തന്മാരാണ്. ആർക്കും ഒരു കൺഫ്യൂഷനും ഇല്ല. വൈകുണ്ഠധാമത്തില് ഭഗവാനെ കുറിച്ച് ഒരു കൺഫ്യൂഷനും ഒരാൾക്കും ഇല്ല. അപ്പൊ ഈ ധാമത്തിൽ ഇവിടെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് എന്താണ് ഒരുപാട് ടൈപ്പ് ആളുകൾ ഉണ്ടാവും അല്ലെ. അവര് എന്തിനു വേണ്ടി സമയം പാഴാക്കുന്നില്ല എന്നാണ് പറയുന്നത്?
അവര് ബ്രഹ്മത്തെക്കുറിച്ചും ബ്രഹ്മമല്ലാത്തതിനെ കുറിച്ചും ഒന്നും പഠിക്കാൻ വേണ്ടി പോലും സമയം പാഴാക്കുന്നത്. കാരണം അവർക്ക് വ്യക്തമായ ബോധ്യമുണ്ട് ഭഗവാൻ ആരാണെന്ന്, അല്ലെ? അപ്പൊ പിന്നെ അവർക്ക് ഇങ്ങനെയുള്ള പഠിക്കാനുള്ള സമയം വേസ്റ്റ് ചെയ്യുന്ന സമയം എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാന്റെ നാമം കീർത്തിക്കാനോ ഭഗവാന്റെ നാമം ജപിക്കാനോ കീർത്തനങ്ങളോ അല്ലെങ്കിൽ ഭഗവാന്റെ ലീലാകഥകൾ സ്മരിക്കുക, പറയുക, അല്ലെ? ഇതിലൊക്കെയാണ് അവർക്ക് താല്പര്യം ഉണ്ടാവുക. അതുകൊണ്ടാണ് അവര് ബ്രഹ്മമല്ലാത്തത് എന്തെന്നുള്ള സംവാദത്തിൽ സമയം പാഴാക്കുന്നില്ല. ഭഗവാനുമായി ഏകത്വം പ്രാപിച്ചു എന്ന് സ്വയം തെറ്റായി ധരിക്കുന്നതിലൂടെ, അതായത് ആർക്കും തോന്നുന്നില്ല ഞാനും ഭഗവാനും തുല്യരാണെന്ന് ആരും ചിന്തിക്കുന്നില്ല. ഭഗവാന്റെ ഭക്തന്മാരുടെ കാര്യമാണ് പറയുന്നത്, ശുദ്ധ ഭക്തന്മാരുടെ കാര്യമാണ് പറയുന്നത്. ഭഗവാനിൽ കൃത്യമായി ബോധ്യമുള്ള, ഭഗവാനെ ശരിയായി ബോധ്യപ്പെട്ടുള്ള ശുദ്ധ ഭക്തന്മാർക്ക് എന്തിന്റെ ആവശ്യമില്ല? ഞാനും ഭഗവാനും ഒന്നാണെന്ന് പറയേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള സംവാദങ്ങളിൽ ഏർപ്പെടുന്നില്ല അവര്. ഭഗവാന് വേറിട്ടൊരു അസ്തിത്വം ഇല്ലെന്ന് വാദിക്കുന്നതിലൂടെയോ ഭഗവാൻ വേറെ ഇല്ല, ഞാൻ തന്നെയാണ് ഭഗവാൻ എന്ന് ചിന്തിക്കുന്നില്ല അവര്. അത് വാദിക്കുന്നുമില്ല, അതിനുവേണ്ടി വാദപ്രതിവാദങ്ങൾ നടത്തുന്നുമില്ല. മറ്റാരെങ്കിലും അങ്ങനെ വാദിച്ചാൽ അതിൽ ടൈം വേസ്റ്റ് ഇല്ല. കാരണം എന്തുകൊണ്ടാണ്? ഇങ്ങനെ വാദിക്കുന്നവര് ഒരിക്കലും അംഗീകരിക്കാത്ത രീതിയിലാണ് അവർ വാദിക്കുക. നമ്മൾ തന്നെ വേണമെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നോക്കാം, അത്തരത്തിലുള്ള ആളുകളോട് നമ്മൾ പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാല് അവര് കാട് കയറി പറയും, പക്ഷെ നമ്മൾ പറയുന്ന ഒന്നും അവർ വിശ്വസിക്കൂല, അവർ ഉൾക്കൊള്ളൂല്ല. അപ്പൊ അവര് പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട്, അപ്പൊ അതിൽ ടൈം വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാർ അതിന് ടൈം വേസ്റ്റ് ചെയ്യില്ല. ഈശ്വരനെ ഇല്ല എന്നോ ജീവസത്തകൾ എല്ലാം സ്വയം ഭഗവാനാണെന്നോ ഭഗവാൻ സ്വയം അവതരിക്കുമ്പോൾ അദ്ദേഹം ഒരു ഭൗതിക ശരീരം കൈക്കൊള്ളുന്നു എന്നോ ഉള്ള ആത്മജ്ഞാനപരമായ ഗ്രഹണശക്തിയെ കുറിച്ചുള്ള കാര്യങ്ങളിൽ യാതൊരുവിധ ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള സംശയങ്ങളൊന്നും തന്നെ അവർക്കില്ല. ഭഗവാൻ ഇവിടെ അവതരിക്കുമ്പോൾ ഭഗവാൻ എങ്ങനെയാ പറയുന്നത്? ആത്മമായ, അല്ലെ? ഭഗവാൻ ഇവിടെ വരുന്നത് ഭഗവാന്റെ സ്വന്തം ആന്തരിക ശക്തി കൊണ്ടാണ് ഭഗവാൻ വരുന്നത്. ഭഗവാൻ എവിടെയാണോ വരണം എന്ന് ആഗ്രഹമുള്ളത് അവിടെ വരാൻ സാധിക്കും, അല്ലെ? ഭഗവാൻ ജയിലിലേ ജനിക്കുള്ളൂ, അല്ലെങ്കിൽ ഭഗവാന് ജനിക്കാൻ ഒരു അമ്മയുടെ ആവശ്യമുണ്ട്, ഒരു ഗർഭപാത്രത്തിന്റെ ആവശ്യമുണ്ട്, ഒന്നുമില്ല. നമുക്കറിയാം ഭഗവാൻ പല അവതാരങ്ങൾ എടുത്തതും എന്താണ്? അമ്മ ഇല്ലാണ്ടാണ്, അല്ലെ? ധനസിംഹമൂർത്തി അമ്മയില്ല. അതുപോലെ വരാഹാവതാരം, അതുപോലെ കൂർമാവതാരം, ഇതൊന്നും എന്താണ്? അമ്മയുടെ യോനിയിലൂടെ വന്നിട്ടുള്ളതൊന്നുമല്ല. ഭഗവാൻ എങ്ങനെയാണോ വരേണ്ടത് അപ്പൊ ഭഗവാൻ അതുപോലെ വരും. അപ്പോ ഭഗവാന്റെ അമ്മയും അച്ഛനും ഒക്കെ ആയിട്ട് വരുന്നത് ഭഗവാന്റെ ഭക്തന്മാരാണ്. അവർക്ക് ഭഗവാന്റെ സേവനത്തിൽ ഒരു അവസരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഭഗവാൻ ഇവിടെ അവതരിക്കാൻ ഒരു ശരീരത്തിന്റെയോ അല്ലെങ്കിൽ ഒരു അമ്മയുടെ ആവശ്യം ഉണ്ടായത് കൊണ്ടല്ല. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒപ്പം ലീലകൾ ചെയ്യാൻ ഭഗവാൻ ഇഷ്ടമാണ്. ഭഗവാന്റെ ഭക്തന്മാരോട് ഭഗവാൻ അതീന്ദ്രിയ ലീലകളാണ് ചെയ്യുന്നത് മുഴുവനും. മാത്രവുമല്ല പല അവ്യക്തമായ കാൽപ്പനിക സിദ്ധാന്തങ്ങളെയും അവർ സ്വയം ആശ്രയിക്കുകയും ഇല്ല. യഥാർത്ഥത്തിൽ അവ്യക്തമായ കാൽപ്പനിക സിദ്ധാന്തങ്ങളൊക്കെയും അതീന്ദ്രിയ ശക്തിയിലേക്കുള്ള പ്രവർത്തന പദത്തിലെ പലവിധ പ്രതിബന്ധങ്ങളാകുന്നു. അപ്പൊ കാൽപ്പനിക സിദ്ധാന്തങ്ങളെയാണ് ഇവിടെ പറയുന്നത്. അവ്യക്തമായ കാൽപ്പനിക സിദ്ധാന്തങ്ങളൊക്കെ നമ്മളെ ഭക്തിയിൽ നിന്ന് പുറകോട്ടേക്കാണ് കൊണ്ടുവരുന്നത്. അതെ, ജ്ഞാനശക്തിയിലേക്കുള്ള പ്രവർത്തന പദത്തിലെ പലവിധ പ്രതിബന്ധങ്ങളാകുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ഭക്തിയിൽ ഉയരുന്നതിനുള്ള പ്രതിബന്ധങ്ങളായിട്ടാണ് ഇങ്ങനെയുള്ള അവ്യക്തമായ കാൽപ്പനിക സിദ്ധാന്തങ്ങളെയൊക്കെ പറയുന്നത്. അവ്യക്തിഗതവാദികൾ അല്ലെങ്കിൽ അഭക്തരുടെ സമൂഹം ഒഴികെ സ്വയം ഭക്തർ എന്ന് ഭാവിക്കുന്നവരും എന്നാൽ നിരാകാര ബ്രഹ്മനിൽ വിലയം പ്രാപിച്ച് മുക്തി പ്രാപിക്കാം എന്നുള്ള ആശയം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നവരുമായ മറ്റൊരു ഗണമുണ്ട്. അപ്പോ ഇത് കൂടാതെ ഈ രണ്ട് കാറ്റഗറി, രണ്ടുപേരെ കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന് അവ്യക്തിഗതവാദികള്, മറ്റൊന്ന് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്, അല്ലെ? ഇനി അതിനപ്പുറത്ത് എന്താണ്? നിരാകാര ബ്രഹ്മത്തിൽ വിലയം പ്രാപിച്ച് മുക്തി പ്രാപിക്കാം എന്നുള്ള ആശയം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നവരായ മറ്റൊരു ഗണവും ഉണ്ട്. തുറന്ന വിഷയാസക്തിയിലൂടെ അവരുടേതായ ഭക്തിയുത സേവന മാർഗം നിയമവിരുദ്ധമായി സൃഷ്ടിക്കുകയും അവരെ പോലെ വിഷയികളായ അഥവാ ദുഷ്ടചരിതരായ മറ്റുള്ളവരെ തെറ്റായി നയിക്കുകയും ചെയ്യുന്നു. അപ്പോ അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കാതെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ഓരോരോ ഭക്തിയുത സേവനം ഉണ്ടാക്കി ചെയ്യുന്നവരാണ് അവര്. വിശ്വനാഥ ചക്രവർത്തിയുടെ അഭിപ്രായത്തിൽ ഈ എല്ലാ അഭക്തരും വിഷയികളും കാമാസക്തരും ദുരാത്മാക്കളും ആകുന്നു. അത്തരം അഭക്തരെയും ക്ലീബന്മാരെയും വിഷയികളെയും അതീന്ദ്രിയവാദികളുടെ ശ്രേണിയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണെന്ന് ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ ഈ വിശിഷ്ട ശ്ലോകം പ്രതിപാദിക്കുന്നു. അപ്പോൾ ഈ അതീന്ദ്രിയവാദികൾ എന്ന് പറയുന്നതിൽ ആര് മാത്രമേ വരുള്ളൂ? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് മാത്രമേ വരുള്ളൂ. ബാക്കി എല്ലാവരെയും റിമൂവ് ചെയ്യേണ്ടതാണ്. ആകയാൽ വൈകുണ്ഠ ലോകങ്ങൾ യഥാർത്ഥത്തിൽ പരംപദം എന്ന് വിശേഷിപ്പിക്കുന്ന പരമവാസസ്ഥാനമാകുന്നു. സൂര്യരശ്മികൾ സൂര്യന്റെ കിരണങ്ങൾ എന്ന പോലെ നിരാകാര ബ്രഹ്മജ്യോതി വൈകുണ്ഠ ലോകത്തിന്റെ പ്രഭയാകയാൽ അതിനെ പരംപദം എന്നും വിശേഷിപ്പിക്കുന്നു. ഭഗവത്ഗീത 14:27 ഇപ്രകാരം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തിൽ
നിരാകാര ബ്രഹ്മജ്യോതി വിലയിക്കുന്നു. തന്നിമിത്തം പ്രത്യക്ഷമായും പരോക്ഷമായും സർവ്വതും ബ്രഹ്മജ്യോതിയിൽ സംവേശിക്കുന്നു. അപ്പോ പരംപദം എന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ പദം എന്ന് പറയുന്നത് പരമമായ ധാമമാണത്. ഭഗവാനിൽ നിന്ന് എങ്ങനെയാണ് ഈ ബ്രഹ്മജ്യോതി വരുന്നത് എന്നുള്ളതാണ് ഒരു കമ്പാരിസൺ പറയുന്നത്. സൂര്യനിൽ നിന്ന് എങ്ങനെയാണ് കിരണങ്ങൾ വരുന്നത്, അതുപോലെയാണ് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്നതാണ് ഈ ബ്രഹ്മജ്യോതി. ഭഗവാന്റെ വ്യക്തിഭാവത്തിൽ നിരാകാര ബ്രഹ്മജ്യോതി വിലയിക്കുന്നു. അതായത് വ്യക്തിഭാവത്തിലാണ്, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്നതാണ് എന്ത് ബ്രഹ്മജ്യോതി. അപ്പൊ അതിലാണ് ബ്രഹ്മജ്യോതി വിലയിക്കുന്നതും. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷമായും പരോക്ഷമായും സർവ്വതും ബ്രഹ്മജ്യോതിയിൽ സംവേശിക്കുന്നു. അപ്പോ അതിനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. എല്ലാം എന്താണ് ആത്യന്തികമായിട്ട് ഭഗവാനിൽ തന്നെ പ്രവേശിക്കുന്നു. അതായത് നമ്മളെ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഒരു കൽപ്പം കഴിയുമ്പോൾ അല്ലെ നൈമിത്തികമായ ഒരു പ്രളയം ഉണ്ടാകുമെന്നും എല്ലാം ഭഗവാനിലേക്ക് വിലയിക്കുമെന്നും ഭഗവാൻ പറയുന്നുണ്ട്. തിരിച്ച് അടുത്ത കൽപ്പം തുടങ്ങുമ്പോൾ എല്ലാം അതുപോലെ തിരിച്ചു വരികയും ചെയ്യും. അപ്പൊ അത് എല്ലാം ശരിക്കും പറഞ്ഞാൽ എന്താണ്, എല്ലാം പ്രവേശിക്കുന്നത് ഭഗവാനിൽ തന്നെയാണ്. പക്ഷെ അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുമ്പോൾ അവർക്ക് തിരിച്ചു വരേണ്ടി വരും. ഭഗവാന്റെ ധാമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരവില്ല. സകലതും ഭഗവാനിൽ നിന്നും ഉദ്ഭവിക്കുന്നു, സർവം അദ്ദേഹത്തിൽ വർത്തിക്കുന്നു. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല ഉന്മൂലനത്തിന് ശേഷം സകലതും അദ്ദേഹത്തിൽ മാത്രം വിലയിക്കുകയും ചെയ്യുന്നു. ആകയാൽ അദ്ദേഹത്തിൽ നിന്ന് യാതൊന്നും സ്വതന്ത്രമല്ല. ബ്രഹ്മത്തെ ബ്രഹ്മമല്ലാത്തതിൽ നിന്നും മായ വേർതിരിക്കുവാൻ ഒരു ശുദ്ധ ഭക്തൻ തന്റെ വിലപ്പെട്ട സമയം പാഴാക്കി കളയുകയില്ല. എന്തുകൊണ്ടെന്നാൽ പരബ്രഹ്മമായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ബ്രഹ്മശക്തി സകലതിലും ഇഴ ചേർത്തിരിക്കുന്നു എന്ന് ഭക്തന് നല്ലവണ്ണം അറിയാം. ആകയാൽ സർവം ഭഗവത് വിഭവമാണെന്ന് അഥവാ ഭഗവാന് അധികാരപ്പെട്ടതാണെന്ന് ഭക്തൻ നോക്കിക്കാണുന്നു. അതായത് ഈ ഒരു പ്രപഞ്ചത്തില് എന്ന് മാത്രമല്ല ഏത് പ്രപഞ്ചത്തിലും അല്ലെ ഭഗവാനാണ് ഒരേ ഒരു പരമപുരുഷൻ. എത്രയോ പ്രപഞ്ചങ്ങളുണ്ട്, അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങള് ഭഗവാന്റെ ശരീരത്തിൽ രോമകൂപത്തിൽ നിന്ന് വരുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ഈ പറയുന്ന എല്ലാ ബ്രഹ്മാണ്ടത്തിനും ആരന്നെയാണ് നാഥനായിട്ടുള്ളത്? ഭഗവാൻ തന്നെയാണ് നാഥനായിട്ടുള്ളത്. ഈ കാണുന്ന സകലമായ സൃഷ്ടികളും ഒരു ചെറിയ ഉറുമ്പ് മുതല് ബ്രഹ്മാവ് വരെയുള്ള A to Z സൃഷ്ടികളും ആരിൽ നിന്ന് വന്നിട്ടുള്ളതാണ്? ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലെ. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അഹം ബീജ പ്രതപിത ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം വരുന്നത് അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. അപ്പൊ എല്ലാം വരുന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എല്ലാം എന്താണ് ഭഗവാന്റെ തന്നെ പാർട്ട് ആൻഡ് പാർസൽസ് ആണ്. ഇത് ആർക്കറിയാം? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്കറിയാം. അപ്പോ ഈ ബ്രഹ്മത്തെ കുറിച്ചും പിന്നെ അതിനെ കുറിച്ചൊന്നും പറയാനോ അല്ലെങ്കിൽ പഠിക്കാനോ ഉള്ള ടൈം ആര് വേസ്റ്റ് ചെയ്യില്ല? ഒരു ഭക്തൻ വേസ്റ്റ് ചെയ്യില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെ വരുന്നതാണ്. പക്ഷെ ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നത് ഭഗവാന്റെ ശുദ്ധ ഭക്തിയിലേക്കും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു ചാൻസും ആണ് നമുക്ക് തരുന്നത്. അതാണ് ശുദ്ധ ഭക്തന്മാരെ മനസ്സിലാക്കുന്നത്. അഥവാ ഭഗവാൻ അധികാരപ്പെട്ടതാണ് ഭക്തൻ നോക്കിക്കാണുന്നു. എല്ലാം ഭഗവത് സേവനത്തിൽ നിരതമാക്കാൻ ഭക്തൻ ശ്രമിക്കുന്നു. മാത്രവുമല്ല ഭഗവത് സൃഷ്ടിയെ കുടിലമായി അടക്കി ഭരിക്കുന്നതിന് യാതൊരു പരിശ്രമങ്ങളും ഉണ്ടാക്കുന്നില്ല എന്നാണ് ഇവിടെ. ഭഗവാന്റെ അതീന്ദ്ര പ്രേമത സേവനത്തിൽ താൻ സ്വയവും അതേപോലെ മറ്റുള്ളവരെയും വ്യാപൃതനാക്കുന്ന വിധം ഭഗവത് ഭക്തൻ ശ്രദ്ധാലുവാണ്. സകലത്തിലും ഭഗവാനെയും ഭഗവാനിൽ അഖിലവും ഭക്തൻ ദർശിക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ലൗകികമായി ഒന്നായി ധരിക്കുന്നതാണ് ദുരാത്മാക്കളുടെ കുഴപ്പങ്ങൾക്ക് കാരണം. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തന്മാരെല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണെന്നുള്ള രീതിയിലാണ് കാണുന്നത്. പക്ഷെ എന്താണ്, ഭഗവാനെ മറന്നു പോയത് കൊണ്ട് നമ്മൾ ഈ ഭൗതിക പ്രകൃതിക്ക് അധീനപ്പെട്ടിട്ട് അതിന്റെ എല്ലാ കുഴപ്പങ്ങളും അല്ലെ ത്രിവിധ ക്ലേശങ്ങളും നമ്മൾ ഇവിടെ അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നതെന്ന് ആർക്ക് മനസ്സിലാവും? ഒരു ഭക്തന് മനസ്സിലാവും. അപ്പൊ എല്ലാവരെയും ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പാകത്തിന് എല്ലാവരെയും ഭഗവാന്റെ ഭക്തന്മാരാക്കാനും അവിടെ ഭഗവാന്റെ നാമങ്ങളും കീർത്തനങ്ങളും ഒക്കെ കീർത്തിക്കാനും ഒക്കെയാണ് ആര് ശ്രമിക്കുക? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ശ്രമിക്കുക. അല്ലാതെ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ വിലയിക്കുന്ന രീതിയിൽ ആര് ആഗ്രഹിക്കുന്നില്ല? ഭഗവാന്റെ ഭക്തന്മാര് ആഗ്രഹിക്കുന്നില്ല. ഇവിടെ പറയുന്നു ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ലൗകികമായ ഒന്നായി, അതായത് നമ്മുടേത് പോലത്തെ ഒരു ശരീരം. ഭഗവാന്റെ രൂപം എന്താണ്? അതീന്ദ്രിയമാണ് അല്ലെ. ജന്മകർമ്മജമേ ദിവ്യം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ ശരീരം ദിവ്യമാണ്. നമ്മുടേത് എന്താണ്? ഭൗതികമാണ്. ഏതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്? ഭൂമി, ആകാശം, ജലം, വായു, അഗ്നി, ഈ 5 ഐറ്റം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് നമ്മുടെ ശരീരം. പഞ്ചഭൂതം നിർമ്മിതം. പക്ഷെ ഭഗവാന്റെ ശരീരം എന്താണ്? ഈ പഞ്ചഭൂത നിർമ്മിതമല്ല, അത് അതീന്ദ്രിയമാണ്. അപ്പോ ഭഗവാന്റെ ശരീരവും നമ്മുടേതുപോലെ ഒരു ലൗകികമായ ഒരു ശരീരമാണ്. അല്ലെങ്കിൽ ഭഗവാൻ അതുപോലത്തെ ഒരാളാണ്, സാധാരണ വ്യക്തിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭഗവാനും ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്കൊക്കെ
അധീനനാണ്, അല്ലെങ്കിൽ ഭഗവാനെ നിയന്ത്രിക്കാൻ ഈ പ്രകൃതിക്ക് സാധിക്കും എന്ന് ആര് ചിന്തിക്കുന്നു? അത്തരത്തിലുള്ള അഭക്തന്മാര് ചിന്തിക്കുന്നു അല്ലെ. അതാണ് ഈ ദുരാത്മാക്കൾക്ക് എന്താണ് അങ്ങനെ ഒന്നായി ധരിക്കുന്നതാണ് ദുരാത്മാക്കളുടെ കുഴപ്പങ്ങൾക്ക് കാരണം എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പൊ ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് അതീന്ദ്രിയമാണെന്ന് മനസ്സിലാക്കിയാൽ എന്താ അതിന്റെ ഗുണം എന്താണ്? നമ്മൾ തിരിച്ചു വരേണ്ടതില്ല അല്ലെ. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ. ഭഗവാനെ ആ തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ തെക്വാദേഹം പുനർജന്മ നൈതി മാമേതി അർജുന അല്ലെ. നമുക്ക് തിരിച്ചു വരേണ്ടതില്ല, നമുക്ക് പിന്നെ ഒരു പുനർജന്മം ഇവിടെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, नित्याय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वम श्री कृष्ण. हरे कृष्ण.